അരി അരയ്ക്കേണ്ട, കുതിർക്കേണ്ട നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ദോശ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ തയ്യാറാക്കേണ്ടത് നോക്കാം. അതിനായിട്ട് ഞാനിതോടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 5 മിനിറ്റ് കുതിർത്ത് വെക്കാനായിട്ട് ഞാനിതാ ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ബീട്രൂട്ടിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് 1 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് വെള്ളം വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം എടുത്ത് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് ബാറ്റർ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അല്പം നെയ്യും കൂടെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. ടേസ്റ്റ് കൂടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ ദോശ ഓരോന്നായിട്ട് ഞാനിതിവിടെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു ദോശയാണ്. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബീട്രൂട്ട് തന്നെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കൂടുതൽ കളറും കിട്ടും. നമ്മൾ സാധാരണ കഴിക്കുന്ന ദോശയിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിരിക്കും. സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടോ. കഴിക്കാനും ടേസ്റ്റാണ്, തയ്യാറാക്കാനും വളരെ സിമ്പിളാണ്. അങ്ങനെ നമ്മുടെ ദോശ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ദോശ കേട്ടോ, തിന്നായിട്ടുള്ള മൊരിഞ്ഞ ദോശയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പറയണേ, ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയും കൂടെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിതുപോലെയൊക്കെ ഒരു ദോശ കഴിക്കണം എന്നുണ്ടെങ്കിൽ അരി വെള്ളത്തിലിടേണ്ട ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തയ്യാറാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.